സ്വീകരിച്ച് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ PTA പ്രസിഡന്റായ ശ്രീ രതീഷ് സാറാണ്. നമ്മുടെ സ്കൂളിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ചുറുചുറുക്കോടെ പങ്കാളിയാവുകയും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ഒരുപോലെ പ്രിയങ്കരനുമായ ശ്രീ രതീഷ് സാറിന്റെ വാക്കുകൾക്കായി കാതോർക്കാം. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ഈ കോവിഡ് പശ്ചാത്തലത്തിൽ നമ്മുടെ സ്കൂളിൽ അകം 2020 ഓൺലൈൻ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സ്കൂളിലെ അധ്യാപകരുടെ ആശയം PTAയുടെ അംഗീകാരത്തോടു കൂടിയാണ് ഈ കലോത്സവം നടക്കുന്നത്. നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇതിൻ്റെ സംഘാടകർ. മറ്റ് എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മുടെ സ്കൂളിൽ നമ്മുടെ വിദ്യാർത്ഥികൾ നേതൃത്വം കൊടുക്കുന്നത് പോലെ തന്നെ ഇതും ആ രൂപത്തിൽ തന്നെയാണ് വിദ്യാർത്ഥികൾ നേതൃത്വം കൊടുക്കുന്നത്. വിവിധതരം മാതൃകകൾ സൃഷ്ടിച്ചിട്ടുള്ള നമ്മുടെ സ്കൂളിൽ ഈ അകം 2020 ഓൺലൈൻ കലോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും ഇതിൻ്റെ ഒരു ആശയം രൂപീകരിച്ച നമ്മുടെ അധ്യാപകർക്കും ഇതിൻ്റെ സംഘാടകരായി നിൽക്കുന്ന നമ്മുടെ കുട്ടികൾക്കും എല്ലാം PTAയുടെ ഊഷ്മളമായ ആശംസകൾ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഓൺലൈൻ കലോത്സവത്തിന്റെ ഭാഗമായി ഈ വെർച്വൽ വേദിയിലൂടെ ഇന്നത്തെ ആദ്യത്തെ മത്സര ഇനം ഹയർ സെക്കൻഡറി വിഭാഗം നാടോടി നൃത്തമാണ്. നമുക്ക് ഏവർക്കും അത് ആസ്വദിക്കാം. കാലങ്ങൾക്കപ്പുറം മലയാള മണ്ണിൽ അടിമയും ഉടമയും കാലകാലം കുടിവെട്ടിപ്പാട്ടുമായി വീണ്ടുമെത്തി കമേരിക്കാവിൽ ഉത്സവം. ചാന്തും കൺമഷിയും കല്ലുമാലയും ചാത്തി അടിയാള പെണ്ണുങ്ങൾ മുടിയാടുമ്പോൾ കുടിവെട്ടിപ്പാടുന്നു പാടാൾ. ൂരിലെ കരുത്തരം ചാവക്കിടാത്തരം ഊരിലെ സുന്ദരി വള്ളിക്കിടാത്തി മണ്ണിലെ കുറിച്ചാവസവനാളി പുറമണി കെട്ടിയ കാണവണ്ടിയേറി നാട്ടുപ്രമാണി മാറൂരിലെത്തും. കാവോട് കാവ് ചട്ടങ്ങൾ ചൊല്ലി അടിമപ്പടങ്ങൾ കീഴാളനെ അടിമപ്പടം വാങ്ങി കീഴാളനെ അടിമയായി കൊണ്ടുപോകും തമ്പ്രാക്കളും. നീലിമല ജന്മം വാഴും തമ്പുരാന് അന്ന് ചാമലും വള്ളിയും അടിമയായി. 5000 പറപ്പാടം കൊയ്യാനും വിതയ്ക്കാനും തമ്പ്രാന് അടിമവേല ചെയ്യുവാനും ക്രൂരമായി അവനെ ദ്രോഹിച്ചു അവരുടെ കണ്ണുതിർ വീണു നനഞ്ഞ അവരുടെ ചോരയുടെ ചൂരുമ വീശി കാറ്റ്. ഉള്ളിലെ നോവ് പകയായി മാറി ചാമനും കൂട്ടരും ഒത്തുചേർന്നു. അടിമത്തം മറന്നവർ നീതിക്കായി ജന്മിമാർക്കെതിരെ പടയൊരുക്കി. ജ്വാലം ചൂടേറ്റുകൊള്ളി ആ നാടു വാഴുന്ന ജന്മിമാർക്ക് നാടുകെട്ടി നഗത്തളത്തിൽ നാട്ടുപ്രമാണിമാർ ഒത്തുചേർന്നു. ചാമനെ കൊല്ലുവാൻ കെണിയൊരുക്കി. കുളിർപ്പുണ
കാറ്റുപോലും വീശാൻ മടിച്ചോരാ രാവിന്റെ കറുത്ത യാമത്തിൽ മുണ്ടകൻ പാടത്ത് വരുത്തിയവർ ചതിയാല ചാമ വരുത്തിയമ്മ തലങ്ങും വിലങ്ങും ആഞ്ഞടിച്ചു തമ്പ്രാന്റെ കിങ്കരർ വലിച്ചിടച്ചു മുണ്ടകം പാടത്തെ ചതുപ്പിലേക്ക് ഉയിരോടെ ചാമനെ ചവിട്ടി താഴ്ത്തി മരിച്ചിട്ടും മരിക്കാത്ത വീര്യമായി ഒരു മുഷ്ടി ചതുപ്പിൽ നിന്നുയർന്നു വന്നു ചാമന്റെ വലംകരം ഉയർന്നു വന്നു എങ്കൾക്കു മോചനമേകുവാനായി നീ നൽകി ചാവൻ വീരനായി 3000 പാടത്തിൻ തെങ്ങനായി ഒരു വീരക്കല്ലു ഉയർന്നു വന്നു കാലങ്ങൾ പിന്നെയും ഒഴിഞ്ഞു വീണു അടിമയും ഉടമയും മറഞ്ഞു എങ്കിലും പെണ്ണെ പാടാതെ വയ്യ ചുമക്കിടാത്തന്റെ നോവുപാട്ട് ചുമക്കിടാത്തന്റെ നോവുപാട്ട്
വെച്ച് ആരാരും കാണാതെ ഒളിച്ചു വെച്ച് വല്യമ്പ്ര കണ്ടുകൾ നേരു തട്ടി കോലം കെട്ടാലും അവളെ കണ്ടു മോഹിച്ച് കള്ളം കട്ടുകൊണ്ടോയാലോ നഷ്ടം വല്യമ്പ്രാനല്ലേ. കോലോത്തെ ദാസിപ്പെൺകൾ ചൊല്ലും ചേലിൻ കഥ കേട്ട് ചോരോട്ടം കൂടി നാട്ടിലെ ചെല്ലപ്പിള്ളക്ക് നാടിന്റെ തമ്പ്രാട്ടി നാട്ടാരുടെ തമ്പ്രാട്ടി നാട്ടാർക്കു കണ്ടു വണങ്ങാൻ കൊതിയുണ്ടേ തമ്പ്ര. നാട്ടുകൂട്ടം നാലും കൂടി ന്യായം ചൊല്ലിയ നേരത്ത് മറുവാക്കില്ലാതായി നാടിനുടയോർക്ക് പൊന്നിന്നരകുള്ള പൊന്നു തമ്പ്രാട്ടിയെ പൊന്നിൽ തീർത്തു തൊഴാൻ കൽപ്പനയാ. പുത്തൂരം നാട്ടിലെ പൂവഴകുള്ളൊരു തക്കാരെ എത്തിച്ചു പൊൻകുന്നത്ത് 18 പടിപ്പുരയ്ക്കപ്പുറം കൊട്ടാര കിളിവാതിൽ തുറന്നു കണ്ടു തട്ടാൻ പൊന്നം കിളി തോൽക്കും വട്ടമുഖത്തിലെ സിന്ദൂര പൊട്ടും ചിരിയും മാത്രം ആ ഓർമ്മയിൽ വിഗ്രഹ പണി തുടങ്ങി. കുട്ടികൾ തെറ്റു ചൊല്ലി മാറ്റി മറിച്ചു വാർത്തു തട്ടാൻ ഒരു നോക്ക് കണ്ടൊരാ പെൺമണിയെ തെറ്റമ്മയെ പോലെ നെഞ്ചിലേറ്റി പണി തീർത്ത വിഗ്രഹം കാണിക്ക വെച്ചിട്ട് മുട്ടി തൊട്ട് തൊഴുത് കുമ്പിടുമ്പോ വിഗ്രഹം കണ്ടൊര വല്യമ്പ്രാൻ കോപിച്ചു കോമരം പോലെ മാമ്പഴച്ചേലൊത്ത മണിമാറിലെ മാൻമറുകങ്ങനെ തട്ടാൻ കണ്ടു. പൂമ്പഴം പോലെ തരക്കെട്ടിൻ താഴെ മുറിപ്പാടും എന്നു കണ്ടു. ഉലയിലെ പൊന്നുപോലെ ഉരുകുന്നു തട്ടാറ് ഉയിരിലെ നേരാരു കണ്ടറിയാ തട്ടാ മുട്ടി തൻ സത്യമാരറിയാ. കണ്ണിൽ കുന്തമുന മുട്ടി ഇറക്കുവാൻ കൽപ്പനയാ. ു നൽകുവാൻ കൽപ്പനയാ. ഇനിയാരും കാണാതെ വിഗ്രഹം ഈയാണ് കൽപ്പിച്ചു തമ്പുര. ആ കണ്ണടഞ്ഞു ആ കൈ പിടഞ്ഞു പൊൻവിഗ്രഹം തീയിൽ പുകഞ്ഞു. ഇഴഞ്ഞിഴഞ്ഞെത്തിയ തട്ടാ വിഗ്രഹമിട്ട കൊടുത്തിയിൽ സ്വയമേ കത്തിയെറിയുന്നു. നിശ്ചലം നിൽക്കുന്ന കാറ്റത്ത് മറ്റൊരു തീക്കാറ്റ് പോലെ തമ്പ്രാട്ടിയെത്തി. കല്ലിന്റെ കരളുള്ള പൊൻകുന്നം തമ്പ്രാനെ കല്ലായി തന്നെ മാറാൻ ശപിച്ചുകൊണ്ട് തമ്പ്രാട്ടിയും തീരെടുത്തു ചാടി. പൊന്നുവിളയണ പൊൻകുന്നം നാട്ടില് കാണായി തമ്പ്രാന്റെ കൽപ്പതിമ. തന്നെ തട്ടാരും തെറ്റില്ല തമ്പ്രാട്ടിയും തെളിഞ്ഞു നിൽക്കുക പൊൻപ്രതിമ. ആ തമ്പ്രാട്ടി തന്റെ കമ്മ തട്ടകുലത്തിലെ തറവാട്ടമ്മ തട്ടകുലത്തിലെ തറവാട്ടമ്മ തട്ടകുലത്തിലെ തറവാട്ടമ്മ. ായി അകം 2020 നടക്കാവ് സ്കൂൾ ഓൺലൈൻ കലോത്സവത്തിന്റെ ഭാഗമായി ഈ വെർച്വൽ വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം പദ്യം ചൊല്ലൽ മത്സരമാണ്. ജഡ്ജസ് നിങ്ങൾക്കായി തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പെർഫോമൻസ് അവതരിപ്പിക്കുന്നു. നമസ്തേ, ഞാൻ ഇന്നിവിടെ ആലപിക്കുന്നത് ശ്രീ വിനോദ് പൂവക്കോട് രചിച്ച കാട്ടുപൂവ് എന്ന കവിതയാണ്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെ
എപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടിച്ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജക്കിടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലോസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമാണെന്നൊന്നു ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുൻപിലെത്തിടുമ്പോൾ നിന്റെ കൊലോസിന്റെ നാദങ്ങളിൽ ഞാൻ താനേ മറന്നൊന്നു നിന്നിടുന്നു. ഒന്നും പറയാതെ അറിയാതെ പോയിടുന്നു. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വ്യർത്ഥമായി പോകുമെൻ ജീവിതം. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നീ നടക്കും വഴിയോരത്ത് എന്നെ കണ്ടാൽ ചിരിക്കാതെ പോകരുതേ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. ഇനിയുള്ള കാലം കാത്തിരിക്കാൻ. നന്ദി. പ്രശസ്ത കവി ശ്രീ NK ദേശം സാറിന്റെ അങ്കുലപ്പുഴുവും അടയ്ക്കാക്കിളിയും. അങ്കുലപ്പുഴു ചൊന്നാലടയ്ക്കാക്കിളിയോടായി എങ്കിളിപ്പെണ്ണേ കൃത്യമായി അളക്കാം ഞാൻ നിന്നെ. അങ്കുലപ്പുഴു ചൊന്നാലടയ്ക്കാക്കിളിയോടായി എങ്കിളിപ്പെണ്ണേ കൃത്യമായി അളക്കാം ഞാൻ നിന്നെ. കിഴക്കൻ മലങ്കോട്ട വഴിയും പുലർവെട്ടമൊഴുകി പരക്കെ താനറിയാതൊരു ഗാനം പാടിയും
തൻ കൂടാർന്ന ചില്ലമേൽ കാറ്റത്തു ഞാലാടിയും മതിമറന്നങ്ങനെ ഇരിക്കയാണടയ്ക്കാക്കിളി. അപ്പോഴാണു കേട്ടത് ചാൺവച്ചടുത്തേ കരിച്ചെത്തും പുഴുവിൻ വിജ്ഞാപനം. എൻ കിളിപ്പെണ്ണേ, കൃത്യമായളക്കാം ഞാൻ നിന്നെ. തെല്ലൊരത്ഭുതത്തോടെ നോക്കിനാൽ കിളി എന്തൊരെല്ലില്ലാത്ത അഹങ്കാര സാഹസാങ്കുരമമ്പോ. മുഴക്കോലുണ്ടോ കയ്യിൽ എന്നവൾ ചിലക്കെ തൻ മുതുകാവോളം പൊന്തിച്ചുത്തരം അവൻ ചൊന്നാൽ. മുഴക്കോലെനിക്കെന്തിന്റെന്നറിഞ്ഞു നീ. അസൽ മുഴക്കോലാണങ്കുലപ്പുഴുവാം ഞാൻ. എന്മെയ്യാലളക്കാം നീളം, വണ്ണം, ഉയരം, വളവ്, ചുറ്റളവൊക്കെ ഞാൻ. ഉള്ളിൽ ശങ്കയുണ്ടെങ്കിൽ തീർക്കാമിപ്പോഴേ. മുന്നോട്ടായും പുഴുവെ തടുത്തൊഴിഞ്ഞിത്തിരി പിൻവാങ്ങി നിന്നടയ്ക്കാക്കിളി ചൊന്നാൽ. നന്ദി ഏതചേതന മാനദണ്ഡമേ, അഭിനന്ദനീയം നിൻ യത്നം, ലോകസേവനയത്നം. എങ്കിലും ഒരങ്കുലത്താൽ അളക്കാതൊക്കാതിൻ ചെങ്ങാതി. ചിലതുണ്ടാ മുലകിലറിഞ്ഞാലും പാടലും പറക്കലുമാണു ഞാൻ. അല്പം പപ്പും പൂടയുമത്രേ പക്ഷിയെന്നാമോ ധരിച്ചു നീ. കിറുകൃത്യമായി നിനക്കളക്കാം എളുപ്പമിൻ ചിറകും വാലും കാലുമുടലും കൊക്കും. പക്ഷേ എങ്ങനെ കണക്കൊപ്പിച്ചളക്കുമെൻ തൂവൽ ചിന്നുമീ നാനാവർണ്ണവിന്യാസവിലാസങ്ങൾ. എങ്ങനെ കണക്കൊപ്പിച്ചളക്കുമെൻ തൂവലിൽ ചിന്നുമീ നാനാ വർണ്ണവിന്യാസവിലാസങ്ങൾ. ചിറകിൻ ചടുല പാദോൽപാദ താളം വേഗം അതിരക്കിടും വാനിലതു പിന്നിടും ദൂരം. എന്തിനെന്നറിയാതെ വെറുതെ തുളുമ്പിപ്പോമെന്നിരർത്ഥക സംഗീതോന്മാദരാഗം താളം. പാടുമ്പോൾ തിരതല്ലും ആനന്ദപ്പരപ്പ്. അന്തി ചായുമ്പോൾ പകൽ വെട്ടം നേർത്തിരുൾ പരക്കുമ്പോൾ. ചിറകും കൊക്കും പൂട്ടിച്ചേക്കേറുമ്പോൾ എന്നുള്ളിൽ നിറയുന്നൊരേകാന്ത ശാന്തി തന്നഗാധത. ആവുമോ നിനക്കളക്കാനിവ, ആവുമോ നിനക്കളക്കാനിവ, ആവുമോ നിനക്കളക്കാനിവ. നാവില്ലാതെ പാവമങ്കുലപ്പുഴു മരവിച്ചിരുന്നേ പോയി ദൂരെ ദൂരെയാ കിളി. ചിറകൊച്ചയും പാട്ടിൻ താരനാദവും നേർത്തു തീരെ മാഞ്ഞലി. നമസ്കാരം. പ്രശസ്ത കവയിത്രി ശ്രീ സുഗതകുമാരി അമ്മയുടെ എന്തുപറ്റി നമുക്ക് എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. തണുത്ത വണ്ടിപ്പാളത്തിൻ മടിയിൽ പുലർവേളയിൽ ഞരക്കം. നായയോ വണ്ടി തട്ടിച്ചാകാൻ കിടക്കയോ. കുനിഞ്ഞു നോക്കവേ കുഞ്ഞു മുഖമൊന്ന്, മിഴിഞ്ഞ കണ്ണിനയിൽ കണ്ണുനീർ, കൈകൾ പൊക്കുന്നു ധീനധീനമായി. എടുക്കാനോ കരം നീട്ടി നീ വിളിക്കു
അല്ലയോ കിടത്താം സൂര്യദേവന്റെ കാൽക്കൽ കാണട്ടെ വരും പെണ്ണാണ് നഗ്നമാണല്ലോ കുഞ്ഞുമേനിയെറുമ്പുകൾ വന്നു മുട്ടുന്നിതക്ഷമം എന്തു പറ്റിയവൾക്കെന്നോ വാക്കെല്ലാം അസ്തമിക്കയാൽ തൊണ്ട പൊട്ടു മലർച്ചയ്ക്കും കരച്ചിലിനുമപ്പുറം എന്തു പറ്റിയവൾക്ക് കൊടുങ്കാറ്റു കുടഞ്ഞിട്ട കിളിക്കുഞ്ഞെന്ന പോലവേ കരയാൻ വായ് പിളർക്കുന്നു കവിളോ കാർന്നു തിന്ന പോൽ നനുത്ത പിഞ്ചുമെയ്യാകെ ചോന്നു നീലിച്ച പോറലായി നഖക്ഷതങ്ങൾ ചെഞ്ചോരി വായിൽ പല്ലാഴ്ന്ന പാടുകൾ വെളുത്ത കുഞ്ഞിത്തുടകൾക്കിടയിൽ ചുടുചോര തന്നൊലിക്കൽ സൂര്യ ഹിക്കർമ്മ സാക്ഷിൻ കാണുക കാണുക കണ്ട കണ്ണുകളെ കുത്തിപ്പൊട്ടിക്കേണ്ടതു നിങ്ങളെ കണ്ടു നിൽക്കാൻ കഴിഞ്ഞവർ ഇവൾ പിഞ്ചോമൽ കൊഞ്ചിക്കൊണ്ടമ്മേ എന്നു വിളിക്കുവാൻ തുനിഞ്ഞതേയുള്ളൂ പിച്ച നിന്നതേയുള്ളൂ തെല്ലിട വരുന്നേയുള്ളരിപ്പല്ലു തെളിഞ്ഞിട്ടില്ല തിങ്കളെ മലർന്നു നോക്കുവാൻ ചൂണ്ടിച്ചിരിക്കാനറിയാം ഇവൾക്കറിയാം അമ്മ തൻ പാട്ടിൻ തേനും താരാട്ടു താളവും അറിയാം അച്ഛൻ്റെ പൊട്ടിച്ചിരിയും തോളിലേറ്റലും മറ്റൊന്നും അറിയില്ലിവൾ ഇവളെമ്മട്ടിലറിയാൻ കാമത്തിൻ പിളർന്നാവിനെ കാമത്തിൻ നരകാർത്തിയെ ഒരു നോക്കു പ്രപഞ്ചത്തെ കണ്ടോടി മറയുന്നവൾ എടുക്കാനിപ്പോഴും കുഞ്ഞിക്കൈകൾ പൊക്കിപ്പിടിച്ചവൾ നൊന്തു നൊന്തു ഞരങ്ങുന്നു തളർന്നവൾ തളർന്നവൾ പതുക്കെ ചത്തിടുന്നവൾ ഇരുൾ മാറ്റും സൂര്യ നിന്റെ വിരലിങ്ങോട്ടു നീട്ടുക ഇവളെ പാവമീ ചാവും പൂവിനെ തൊട്ടുറക്കുക നോവു മാറ്റിക്കൊടുക്കുക ഇവൾ പൊയ്ക്കോട്ടെ ഇവൾ പൊയ്ക്കോട്ടെ പോകും മുമ്പോമനെ കണ്ടുപോയി ഞാൻ കണ്ടു ഞെട്ടിത്തെറിച്ചു ഞാൻ അമ്മിഞ്ഞ നുകരും ചുണ്ടാൽ നിശബ്ദമിടിവെട്ടുപോൽ കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ അമ്മിഞ്ഞ നുകരും ചുണ്ടാൽ നിശബ്ദമിടിവെട്ടുപോൽ കണ്ണിൽ തീയാളി ദൈവം പോൽ നീ ശപിക്കുന്നു ഞങ്ങളെ നീ ശപിക്കുന്നു ഞങ്ങളെ നീ ശപിക്കുന്നു ഞങ്ങളെ നന്ദി നമസ്കാരം. അടുത്തതായി അകം 2020 നടക്കാവ് സ്കൂളിന്റെ ഓൺലൈൻ കലോത്സവത്തിന്റെ ഭാഗമായി ഈ വിർച്വൽ കലാവേദിയിൽ UP വിഭാഗം ഭരതനാട്യ മത്സരമാണ് അരങ്ങേറുന്നത്. ജഡ്ജസ് തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പ്രകടനങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ ಮುದತಲಿ ಕೇಳೆ ಸಖಿ ಸೀತಾರಾಮರ ಸುಂದರ ಚರಿತೆ ಕೇಳುವೆ ಮುದತಲಿ ಕೇಳೆ
ತಿಲಕನು ಶ್ರೀ ರಘುವರ ಜಾನಕಿ ಸ್ತುತಿಗೀತೆಯೇ ನಿತಿಲಯ ರಗದಿಯ ಸಾಗೇದ ತಿಲಕನು ಶ್ರೀ ರಘುವರ ಜಾನಕಿ ಸ್ತುತಿಗೀತೆಯೇ ನಿತಿಲಯ ರಗದಿಯ ಸಾಗೇದ ತಿಲಕನು ಶ್ರೀ ರಘುವರ ಜಾನಕಿ ಸ್ತುತಿಗೀತೆಯೇ ಸೀತಾರಾಮರ ಸುಂದರ ಚರಿದೆ ಕೇಳುವೆ ಮುದತಲಿ ಕೇಳೈ ಸಖಿ ಸೀತಾರಾಮರ ಸುಂದರ ಚರಿದೆ ಕೇಳುವೆ ಮುದತಲಿ ಕೇಳೈ ಸಖಿ ಸೀತಾರಾಮರ ಸುಂದರ ಚರಿದೆ ಕೇಳುವೆ ಮುದತಲಿ ಕೇಳೈ ಸಖಿ
ರಘನೀಯ ಸಾಗೇದ ತಿಲಕನು ಶ್ರೀ ರಘುವರ ಜಾನಕಿ ಸ್ತುತಿಗೀತೆಯೇ ಮಿಥಿಲಯ ರಘನೀಯ ಸಾಗೇದ ತಿಲಕನು ಶ್ರೀ ರಘುವರ ಜಾನಕಿ ಸ್ತುತಿಗೀತೆಯೇ ಮಿಥಿಲಯ ರಘನೀಯ ಸಾಗೇದ ತಿಲಕನು ಶ್ರೀ ರಘುವರ ಜಾನಕಿ ಸ್ತುತಿಗೀತೆಯೇ ಪಾಪ ಮಗರಿ ಸಗರೆ ಸಾನಿರ ಸಕ ಮಗದ ಮಗರಿ ಸನಿ ಗಮ ಗಮದ ಮಗರಿ ಸಗಾರಿ ಸನಿ ಧನಿ ಸ ಮಗರಿ ಸನಿ ದಪ ಮಗರಿ ಸಕ ಮಗ സീതാദേവിയെ ലക്ഷ്മി സ്വരൂപിയായി ത്രേതായുഗത പുണ്യകഥനമിതു രാമചന്ദ്ര മൂർത്തി വിഷ്ണു രൂപമായി രാമായണ കഥ പേളുവെ കേളടി സീതാ കല്യാണ വസന്ത സമയമിതു സീതാ കല്യാണ വസന്ത സമയമിതു സീതാ കല്യാണ സീതാ കല്യാണ വസന്ത സമയമിതു സീതാ കല്യാണ സീതാ കല്യാണ വസന്ത സമയമിതു രാമ കല്യാണ വസന്ത സമയമിതു രാമ കല്യാണ രാമ കല്യാണ വസന്ത സമയമിതു രാമ കല്യാണ വസന്ത സമയമിതു കല്യാണ വസന്ത സമയമിതു കല്യാണ വസന്ത സമയമിതു മമ ഗമ ഗമ മഗരി സനി സ ഗമദ സനി ദവ മഗരി സ സീത കല്യാണ വസന്ത സമയമിതു രാമ കല്യാണ വസന്ത സമയമിതു രാമ
UP വിഭാഗം ലളിതഗാനമാണ്. ജഡ്ജസ് തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച 3 പരിപാടികളാണ് ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കുന്നത്. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. ചിരിക്കുന്നൊരരിപ്പൂക്കളെ ചൊല്ലും താരകൾ നിങ്ങളല്ലേ. ചിലമ്പുന്നൊരരിപ്രാക്കളെ തിങ്കൾ ചില്ലയിൽ നിങ്ങളല്ലേ. ചില്ലുനിലാവും മണിമുല്ലയും കടക്കണ്ണുമുന്നല്ലേ. ആ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പ്രകൃതി മനോഹരിണി രാവിൻ നിറപറയൊരുക്കുന്നുവോ. പ്രണവമന്ത്രാക്ഷരത്താൽ നിന്നെ ദിക്കുകൾ വാഴ്ത്തുന്നുവോ. ശ്രാവണവും നിൻ വാസന്തവും എന്നോട് ചേലുമൊന്നല്ലേ. ആ പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. പുഴയിലൊരാകാശം കണ്ടു, മേലെ വാനിൽ പാൽപ്പുഴ കണ്ടു. തുഴയാതെ ഒഴുകി വരും തിരുവോണത്തോണികൾ കണ്ടു. തിരുവോണ തോണികൾ കണ്ടു. പുഴയുടെ തീരത്തൊരുത്രാടരാവിൽ വിസ്മയമോടെ ഞാൻ നിന്നു. നന്ദി. നീലവിരിയിട്ട രാഗാർദ്രരാത്രിയിൽ നിന്നു ചിരിക്കും നിലാവേ. നിന്നെയും കാത്തു കാത്തിരിക്കുന്നു ഞാൻ.
മയിൽ പീലിത്തുണ്ടു ഞാൻ മറന്നുപോയി നിൻമിഴിക്കോണിണ കണ്ട നേരം മഴവില്ലിൻ വണ്ണങ്ങൾ കണ്ടുവല്ലോ സഖി മാമ്പൂ പൊഴിയും നിൻ ചുണ്ടിണയിൽ മയിൽ പീലിത്തുണ്ടു ഞാൻ മറന്നുപോയി കാട്ടാറിൻ തീരത്തു വന്നുവല്ലോ നീ സാഗര തീരത്തും എത്തിയല്ലോ കാട്ടാറിൻ തീരത്തു വന്നുവല്ലോ നീ സാഗര തീരത്തും എത്തിയല്ലോ എൻ മനസ്സിൽ നിറഞ്ഞുവല്ലോ നീ വൃന്ദാവനത്തിലെ രാധയെപ്പോൽ വൃന്ദാവനത്തിലെ രാധയെപ്പോൽ മയിൽ പീലിത്തുണ്ടു ഞാൻ മറന്നുപോയി ഓളങ്ങളായിരം കഥകൾ പറയുന്നു ഓമലിൻ പരിഭവം എന്ന പോലെ ഓളങ്ങളായിരം കഥകൾ പറയുന്നു ഓമലിൻ പരിഭവം എന്ന പോലെ എല്ലാം മറന്നു ഞാൻ അല്പം മയങ്ങട്ടെ നിൻ മന്ദഹാസത്തിൻ ഓർമ്മയുമായി നിൻ മന്ദഹാസത്തിൻ ഓർമ്മയുമായി മയിൽ പീലിത്തുണ്ടു ഞാൻ മറന്നുപോയി നിൻമിഴിക്കോണിണ കണ്ട നേരം മഴവില്ലിൻ വണ്ണങ്ങൾ കണ്ടുവല്ലോ സഖി മാമ്പൂ പൊഴിയും നിൻ ചുണ്ടിനയിൽ മയിൽ പീലിത്തുണ്ടു ഞാൻ മറന്നു പോയി. നന്ദി. അകം 2020 GVHSS ഫോർ ഗേൾസ് നടക്കാവ് സ്കൂൾ ഓൺലൈൻ കലോത്സവത്തിൽ അടുത്തതായി HS വിഭാഗം മാപ്പിളപ്പാട്ട് മത്സരമാണ് അരങ്ങേറുന്നത്. ജഡ്ജസ് തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച മാപ്പിളപ്പാട്ടിന്റെ ഈണങ്ങൾക്കായി നമുക്ക് കാതോർക്കാം. അസ്സലാമലൈക്കും. ഞാൻ ഇന്നിവിടെ ആലപിക്കാൻ പോകുന്നത് OM കരുവാരക്കുണ്ട് സാർ രചിച്ച സുഹറബത്തുൽ എന്ന ഗാനമാണ്. ഇശൽ ചെറിയ കുടുക്കി ഏറ്റം ഇടമുറുക്കം. സുഹറബത്തുൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തിൽ ചന്തം മുന്തിര സുന്ദര ചന്ദിരി ശോഭിസുര പൊരുൾ കസുര അഹമ്മദ് പുണന്റെ സുഗന്ധ വല്ലി മികൻ പുകഴ്ந்த കന്നി പരന്തെ നബിക്കുമ്പ ഫാത്തിമത്തു സുഹറ മെച്ചമുള്ള ക്ഷണം വെച്ചൊരു റോജ മിക മിക തിക തിക സഖ്യാലി ഹാജ തരുൾ തരുൾ ബുഷറ നബി തൻ പൊരുൾ മകൾ സുഹറ
സുഹറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തൽ ചന്തം മുന്തിര സുന്ദരി സന്ദേശം സുര പൊരുൾ കസുര മഹിന കരളിൻ്റെ കഷണമിണ്ടരുളിടെ മഹിമ തരമത ഉലങ്ങെങ്ങും വെളിപ്പെടെ തരം പോൽ മതവിധി തരം തേനടിമൂടി തിരുഗുരു അവരാൾ പുകൾ മഹിള മുത്തുശോതിലാണ്ടേ പിത്തണയിട്ടോരുണ്ടേ ഒട്ടക്കുടൽ മതുണ്ടേ ശിരമിലിട്ടേ മുത്തുശോതിലാണ്ടേ പിത്തണയിട്ടോരുണ്ടേ ഒട്ടക്കുടൽ മതുണ്ടേ ശിരമിലിട്ടേ വളർത്തും നടപടി എതിർത്തു മതിമുകി എടുത്തു വികൃതമേ കടത്തിടലായി പടച്ചട്ട കൊടുത്തിട്ട് പുതുമാരൻ ചമന്തിട്ട് പുറത്തു കൂടിടലായി അലിപുലി പൂവിക്ക് ഇണങ്ങുവതായി സുഹറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തൽ ചന്തം മുന്തിര സുന്ദരി ചന്ദിരിഷു സുര പൊരുൾ കസുര സഹനത്തിൻ വിളക്കായി ഒളിലങ്ങി തിളങ്ങിയേ സമതിൻ്റെ അരുൾ പടി ബാധത്തിൽ വിളങ്ങിയേ പിണക്കമിണക്കമേ വിരുതും മുരതികൾ പരിമള സഹറായ് കതിർ സൊഹറ കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കലുണ്ടേ ഉപ്പ് കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ കട്ടില പാത്രമുണ്ടേ ആട്ടുതിരിക്കലുണ്ടേ ഉപ്പ് കൊടുത്തത് കൊണ്ടേ പൊരുത്തമതേ സുവർഗ സിരകളിൽ അതൃപ്പം തികന്നവർ സുവിധ കച്ചടങ്ങൾ ഉറയുവതായി സുഹൃദരൻ നബികാതിൽ ഉരുവിട്ട പൊരുളാലി അളുതളുതിടലായി ചിരിയുമ തൊഴുതു നയന്തിടലായി സുഹറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാവിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തൽ ചന്തം മുന്തിര സുന്ദരി ചന്ദിരി ശോഭി സുര പൊരുൾ കസുര അഹമ്മദ് പുണന്റെ സുഗന്ധ വല്ലി മികന്ത് പുകഴ്ந்த കന്നി പിറന്തിനെ ബിക്കിംബ ഫാത്തിമത്തു സുഹറ മെച്ചമുള്ള ക്ഷണം വെച്ചൊരു റോജ മിക മിക തീക തീക സാക്കി അലി ഹാജ തരുൾ ബുഷ്റാ നബിതൻ പൊരുൾ മകൾ സുഹറ സുഹറബത്തൂൽ സാക്കിയറാലിയ ഷജറുകൾ തരമാൽ സലാമിൻ്റെ സുഹൃതം തരും ഗുരു ഷറഫുടെ നിധി മതി സന്തോഷ പൊന്തൽ ചന്തം മുന്തിര സുന്ദരി ചന്ദിരിഷ സുര പൊരുൾ കസുര അസ്സലാമു അലൈക്കും. അസ്സലാമലൈക്കും. പ്രശസ്ത മാപ്പിളക്കവി രചന ബദ്രുദ്ദീൻ പാർന്നൂരിന്റെ സിറത്തു നബവി എന്ന കൃതിയിൽ നിന്നും ഏതാനും വരികൾ ഇശൽ പുകിന്താർ ഇരട്ടച്ചാട്ടിൽ ചുള്ള വാൾമുറുക്കം. ഭംഗീശത്തരുളതിനരുടെ ഉദല്ലക്കാരായ നല്ല തലമിലെ ബഹുകേമം കൊടിയതിനടിയിലെ കടുകവെ ഉളരിടലായി അടനം മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ ഭംഗീശ തരുളതിലരുളിടെ ഉദല്ലക്കാരായ നല്ല തലമിലെ ബഹുകേമം കൊടിയതിനടിയിലെ കടുകവെ ഉളരിടലായി അടനമി മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ ചിങ്കാരത്തിരുനബിയവരിൽ പെരുത്ത് ഫർഹാലുരത്തതാരാൻ ചേരാനത്തനമതിലുടനടി മനമതിലുതിമതിയോ ചിങ്കാരത്തിരുനബിയവരിൽ പെരുത്ത് ഫർഹാലുരത്തതാരാൻ ചേരാനത്തനമതിലുടനടി മനമതിലുതിമതിയോ അതിമിക മതിമുഖനാ മുഹമ്മദിൻ മതമിതു ചിതമതിലുതിരിടുവാൻ തളം സുവനമതിലുളം സുവിധമതു അടയിലുടയ പടിയടനമയണവ തുതിയലതബിന രചിയിലണവത് അടനമി കൊടുമയർ ബരളിഹി അരിക്കിടിയടി
ഭംഗീഷ് തരുളതിലരുളിടെ ഉലല്ലക്കാരായ നല്ല തരമിലെ ബഹുകേമക്കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമി മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ അതിനാൽ അവരടലമില്ലടനമെ കറുത്തരാശിയും പെരുത്തതുരയാൽ അതിമാനൻ അവരതി കഠിനമിലുടനടി പൊരുതുവതായി അതിനാൽ അവരടലമില്ലടനമെ കറുത്തരാശിയും പെരുത്തതുരയാൽ അതിമാനൻ അവരതി കഠിനമിലുടനടി പൊരുതുവതായി ചമറകമിരുത്തീനൊത്തവരുതിരമെ ശ്രീതടവിടയടലിടയായി ഇടം അടലമതിലുടൻ ചെകിടനുമെ ബരിയിൽ വിരികെ ബരിക്കുബെ ബരിലുരവർ അതിയ ചെയ്തിന വിധിയോ ഹബസിന അതിഥിഹമതിലൊരു തിരുവതിരെ പൊരുപെരുറക്ക വിരുപെരുമരുമണലതില പങ്കീഷ് അരുളതിലരുളിടെ ഉലല്ലക്കാരായ നല്ല തരമിലെ ബഹുകേമക്കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമി മധുമതിയാം പുതുമതമിതിനുടെ പദകതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ ബദൽപിതനമതിലുടൻ കവനമൊളി വിളിയിൽ എഴുതുമൊളി തടുത്തുടനൊളിവർ കനവിലുണി ബദൽ കനുവതുമിനബി കനുവതിലുണി ബദലുടനടി പിടിവതിലുണി ബദലടുത്തുടൻ കടുകടിനമില്ലായി ഭംഗീഷ് അരുളതിലരുളിടെ ഉലല്ലക്കാരായ നല്ല തരമിലെ ബഹുകേമക്കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമി മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ പങ്കീഷ് തരുളതിലരുളിടെ ഉലല്ലക്കാരായ നല്ല തരമിലെ ബഹുകേമക്കൊടിയതിനടിയിലെ കടുകവയുളരിടലായി അടനമി മധുമതിയാം പുതുമതമിതിനുടെ പദഗതിയതു മൊഴിയാൻ മതമിതിനാൽ മതിരകപതിയുടെ പദമതിലുതിരിടുവാൻ. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഫിർദൗസിലെ സൗഹാർദ്ദങ്ങളെക്കുറിച്ച് പ്രശസ്ത മാപ്പിള കവി ഓൻ കരുവാരക്കുണ്ടിന്റെ രചനയിൽ ഏതാനും വരികൾ. ഇശൽ കിസ്സ ഇടമുറുക്കം ആച്ചിത്തുണ്ടം. കുതുകുലമേ മീതി മീതി ഹസ് രംഗു തീമി തീമി കഥഫുറുക്കാനദിലോതി അതിശയമേ കസബുളിലെങ്കി വിളങ്കിയൊളുങ്കടി ഫജറ എങ്കുമെ പൊങ്കിടി ചൊങ്കടി ബിഷിറ പങ്കജ പൊങ്കുള സംഗമെ കസുര കസുരാണി ആശലീശ മുഷങ്കി വശങ്കി തുളുങ്കി എലുങ്കി കുലുങ്കിടി താനാ ലെങ്കു സുബർഗമെ താനാ സുബർഗമെ താനാ കുതുകുലമേ മീതി മീതി ഹസ് രംഗു തീമി തീമി കഥഫുറുക്കാനദിലോതി അതിശയമേ ಅದನುಂಡ ಕಿಸ್ಸಮಲ್ಲ ಹಿದಾವಣ വീഴുത്തുതായി അങ്കനമ പേരുത്തണ്ട പൊങ്കി പൊങ്കുമ്പം തലമിൽ ആജമിന്റെ എട്ടും തട്ടും ചുടിയുടെ കീടകളും നടനമേ തുടതിടേ അഞ്ച് തമ തഞ്ചമഞ്ചിൽ ഊഞ്ചലാടും ജജ ജജ ആറ് വഞ്ചം നെഞ്ചലാടും കൊഞ്ചകി മച്ചഞ്ച ജജൽ അടിമുടി കൊശിയുടെ മടവാറുള്ളങ്കിടയാതെങ്കിലും ഓടിപ്പൊങ്കിടി ആടിമട്ടം നോക്കിയെങ്കിയതാ അകമെങ്കും കുതുകുല മഹദിന്റെ പ്രതിഫലം അതിശയ തെളിനീലാദനിൻ സുഹൃതം അബദന്നബദാ പതിവകനോദക്കമ്മ ചിതതന്തം കൊതിമരം പാത്തിരങ്ക പെരുത്തുമ തീർത്താക്ക് പങ്കിരങ്കിൽ അസലിന്റെ പൊയ്കയുണ്ട് ഗസലിന്റെ ശ്രുതിയുണ്ട് കിരികിട മക്കുടമേ
അർത്ഥമൊത്ത കീർത്തനങ്ങൾ വാർത്തുതിത്ത താന തന്നിന അൻപുതൽപ്പെ പൊൻപവിഴ പുഞ്ചിരിയ സാരസംസരി കുതിരത്തിന് അതിർപ്പത്തിൽ സകലോ ജയ ജയ ഹംദ് ശങ്കരി ഷൗക്കിലാടടി ഇഷ്ക് നേരടി സ്വർഗലങ്കിടേ അകമെങ്കും കുതുകുല മഹദിന്റെ പ്രതിഫലം അതിശയ തെളിനിലാദനിൻ സുഹൃത അബദന്നബദാ പദവികളനകമാൽ പതിജന തലങ്കൃതം പങ്കജമാർ പൊലിവോടെ പൊങ്കൂരൂസിൽ തക്കുത്താന സുഭജതലങ്കിടുമെലു ഉലങ്കിടുമേ മരതകം വിളങ്ങുമേ അക്കിടത്ത് ശക്കൊഴിച്ച് ശക്കുടന്റെ ശക്കുടങ്ങൾ പൊതിക്കത്ത് ശക്കുടന്റെ ശക്കുടന്റെ തക്കുടങ്ങൾ സലസുവ സലസു നവയ തുന്നിച്ചപ്പട്ടി സാരമേ പതിശൂരിത തിരുത്വാഹ തങ്ങനു ഭോജനാമിക അകമെങ്കു കുതുകുല മഹദിന്റെ പ്രതിഫലം അതിശയ തെളിനിലാദനിൻ സുഹൃതം അബദന്നബദാ അബദന്നബദാ കുതുകുലമേ മീതി മീതി ഖസ്റംഗു തീമി തീമി കഥഫുർക്കാനദിലോതി അതിശയമേ കസബൊളിലെങ്കി വിളങ്കിയൊളുങ്കടി ഫജറ എങ്കുമെ പൊങ്കിടെ ചൊങ്കടെ ബിഷറ പങ്കജ പൊങ്കുള സംഗമി കസുര കസുരാനി ആശലീശ മുഷങ്കി വശങ്കി തുളുങ്കിയലുങ്കി കുലുങ്കടി താന ലിംഗു സുബർഗമെ താന സുബർഗമെ താന. അസ്സലാമു അലൈക്കും. നമസ്കാരം. കുഞ്ഞുങ്ങൾ പൂക്കളെ പോലെ ചിരിക്കേണ്ടവർ, പൂമ്പാറ്റകളെ പോലെ പാറി നടക്കേണ്ടവർ, കിളികളെ പോലെ മധുരമായി കൊഞ്ചേണ്ടവർ. എന്നാൽ കറുത്തു പോകുന്നു കുഞ്ഞു ബാല്യങ്ങൾ. മലയാളത്തിന്റെ പ്രിയ കവിയത്രി സുഗതകുമാരിയുടെ പട്ടുപാവാട എന്ന കവിതയ്ക്ക് ഒരു ഇൻട്രൊഡക്ഷൻ. ரோட்டு போயினாலும் காசு தந்தாம நீங்க ரேடியோல பாட்டு கேட்டுட்டு இருக்கியா? நீங்க போய் பீச்ச மல்லடி. அம்மா என்னால முடியாதும்மா, ரொம்ப பசிக்குதும்மா. அம்மா அந்த கடையில இருந்து ஒரு பழம் வாங்கி கொடுமா. எனக்கு தண்ணி அடிக்கிறதுக்கே பருவம் தெரியாது, உனக்கு என்ன பழம் வேணுமா? பிச்சு போட்டுடுவேன். பழைய சாக்கு செருப்பு எலும்பு നാട്ട് ബുക്ക് അതവിടെ തന്നെ എനിക്ക് ഉറപ്പാ. ഇന്നലെ മുറ്റത്ത് കളിച്ചോണ്ടിരുന്ന എന്റെ കുഞ്ഞിന്റെ 1.5 പവന്റെ മാല മോഷ്ടിച്ചോണ്ടി അവള് തന്നെയാ. അതെനിക്ക് ഉറപ്പാ. എടാ പ്രഭാകര സുധാകര ഓടി വേണം ഇരിക്കണം. പോലീസിനെ വിളിച്ച് വിവരം പറയും. കള്ള കൂട്ടങ്ങള് ഇറ്റിങ്ങളെ വെറുതെ വിടരുത്. അവിടെ കൊല്ലടാ. അയ്യോ ചേട്ടാ, എന്നെ അമ്മ അടിക്കണ്ട ചേട്ടാ, എന്നെ അമ്മ അടിക്കണ്ട ചേട്ടാ. നടക്കടി. ആ പെണ്ണിനോട് പിടിച്ച് വണ്ടി കയറ്റു. ഛേ മുണ്ടരുത്. നിന്നൊക്കെ വളരാൻ വിട്ടാ ഈ നാട് മൊത്തം കട്ട് മുടിക്കും. മാഡം, ഞങ്ങൾ കോടതി ഉത്തരവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ കുട്ടിയെ ഇവിടെ താമസിപ്പിക്കണം. ഇവരുടെ അമ്മ ഒരു കളവ് കേസിൽ ജയിലിലാണ്. ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ ഒളിവിടും. എന്താ മോളുടെ പേര്? കാളി. എന്തിനാ മോൾ കരയുന്നേ? ഈ നോക്ക്, ഇവിടെ ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ. മക്കളെ, ഇത് കാളി. നിങ്ങൾക്ക് പുതിയൊരു കൂടപ്പിറപ്പ്. കൊണ്ടുപോയി കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് നിങ്ങളെ കൂടെ കൂട്ടിക്കോ. ദാരിദ്ര്യത്തിൽ പിറന്ന് ദാരിദ്ര്യം തിന്നു മരിക്കാൻ വിധിക്കപ്പെടുന്ന ഈ കുരുന്നുകളെ കാണാതെ തൊള്ള കയറി സോഷ്യലിസം പ്രസംഗിക്കുന്നവർ. ആർക്കാണ് സ്വാതന്ത്ര്യം? ആരുടേതാണ് സ്വാതന്ത്ര്യം? ആഹാ, ആരിത്? കാളിയോ? ആകെ മാറി നല്ല സുന്ദരി കുട്ടിയിട്ടുണ്ടല്ലോ. കാളിയല്ല, ഹേമലത. എൻ പേര് നന്നേ മാറ്റിട്ട്. ഹായ് ഹേമലത. വാ ഹേമലത, നമുക്ക് കളിക്കാം. எனக்கு நிறைய பாட்டு தெரியும், ஆனா எல்லாமே தமிழ் பாட்டு. நான் ஒரு சுந்தரி தமிழ். என்ன பண்ணிட்டு இருக்க ஹேமலதா? ഈ പുസ്തകങ്ങൾ നിറയെ കഥകളാ.
പുസ്തകങ്ങൾ പഠിച്ചാൽ ലോകം നമുക്ക് മുമ്പിൽ ഇങ്ങനെ തുറന്നു വരും. പിന്നെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എല്ലാം നമ്മുടെ കൂട്ടുകാരാവും. ആണാ എനിക്ക് പഠിക്കാനും എഴുതാനും ഒന്നുമേ തെരിയാതെ. അതിനെന്താ, ടീച്ചറമ്മയോട് പറഞ്ഞ് നിന്നെയും ഞങ്ങളോടൊപ്പം സ്കൂളിലേക്ക് വിടാം. ടീച്ചറമ്മ ഞാൻ സ്കൂളിൽ പോയി நிறைய പഠിച്ചിട്ടேன். ABC. ടീച്ചറമ്മ எனக்கொரு ஆசை சொல்லட்டுமா? எனக்கு பட்டுப்பாவாடை வேணும். பட்டுப்பாவாடை இட்டு நான் இன்னைக்கு நிறைய ஓடி കളിക്കും. ஹலோ ஹலோ, இங்க யாருமே இல்லையா? നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് വേദാർജുന അയ്യർ. ഈ നിൽക്കുന്നത് ഇവിടെയുള്ള കാളി എന്ന കുട്ടിയുടെ അമ്മ ആണ്ടാൾ. ജയിൽവാസം കഴിഞ്ഞു വന്നതാകും. അമ്മ വന്ന് കേട്ടാൽ കുളന്തയെ വിട്ടു കൊടുക്കണമെன்றதான் കോട്ടോട്. എന്നെ சொன்னாലോ കുളന്തയെ വിട്ടു കൊടുത്തതാൻ ആകണം. അയ്യോ അരുതേ, ആ കുഞ്ഞിനെ കൊണ്ടുപോകരുത്. തെരുവിന്റെ ചിഹ്നതയിലേക്ക് വിളിച്ചെറിയാൻ ഇനിയും അനുവദിക്കണം. നോക്കൂ, എത്ര സന്തോഷത്തോടു കൂടിയാണ് അവളിവിടെ ജീവിക്കുന്നതെന്ന്. അവൾ പഠിക്കാൻ മിടുക്കിയാണ്. നിങ്ങൾക്ക് 2 പേർക്കും ഇവിടെ താമസിക്കും. അവള് പഠിച്ചോട്ടെ. എന്നമ്മ പോമ, പഠിപ്പാവത് പൊടമാവത്. നാങ്കൾക്ക് ഇതൊന്നും ശരിയാവാതെ. കാലേ എങ്കടിക്കടി വാണിങ്ക പോണോ? ഞാൻ വരൂല, എനിക്ക് പേടിയാ. തെരുവ് കിടക്കാൻ എനിക്ക് പേടിയാ. എനിക്ക് കാര്യാവേണ്ട. ടീച്ചറമ്മ പറ, ടീച്ചറമ്മ എന്നെ കൊണ്ടുപോകണമെന്ന് പറ ടീച്ചറമ്മ. അപ്പോ എന്നത്താ ഇത്? പുതിയ ചെറുപ്പ്, ഉടുപ്പ്, അതെന്നാ എന്താ സഞ്ചില്ല കൂടെ പുസ്തകമാ? പോയി തൊലയിട്ടു പാടിക്ക പോളാം. പുസ്തകം പുസ്തകം എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം. കാളി, ഞങ്ങളെ വിട്ട് എവിടേക്കും പോവല്ലേ കാളി? എവിടേക്കും പോവല്ലേ? ഇല്ല, ഞാൻ കാളി, ഞാൻ കാളി, ഞാൻ കാളി. ഉദരത്തിന് വിശപ്പറിയാത്തവർ, നിങ്ങൾക്കിത് വെറും ഒരു കാഴ്ച. തെരുവിന്റെ അഴുക്കു കൂമ്പാരങ്ങളിൽ ജീവിതം തീർന്നു പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ, ബാല്യങ്ങളെ കാണാത്ത ഭരണവർഗമേ, നീതിപീഠമേ, ഇനി എന്നാണ് അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുക? അടുത്തതായി അകം 2020 നടക്കാവ് സ്കൂൾ ഓൺലൈൻ കലോത്സവത്തിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി മലയാളം പദ്യം ചൊല്ലൽ മത്സരമാണ്. ജഡ്ജസ് നിങ്ങൾക്കായി തിരഞ്ഞെടുത്ത ഏറ്റവും മികച്ച പെർഫോമൻസ് അവതരിപ്പിക്കുന്നു. നമസ്കാരം. വയലാറിന്റെ വൃക്ഷം എന്ന കവിത. മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദിക്കരയിൽ, നദിയുടെ പേരു ഞാൻ മറന്നുപോയി. നൈലോ, യൂഫ്രട്ടീസോ, യാങ്സിയോ, യമുനയോ, നദികൾക്കെന്നെക്കാളും ഓർമ്മ കാണണം. അവർ കടലിൽ ചിറകുള്ള സഞ്ചാരപ്രിയർ, നിലത്തെഴുതാൻ പഠിച്ചവർ, പറയാൻ പഠിച്ചവർ. ഒന്നു മാത്രമുണ്ടോർമ്മ, പണ്ടേതോ ജലാർദ്രമാം മണ്ണിന്റെ തിരുനാഭിച്ചുഴിയിൽ കിളിർത്തു ഞാൻ. എന്നിലായിരം കൈകൾ മുളച്ചു, നഭസിന്റെ സ്വർണകുംഭങ്ങൾ വാങ്ങിക്കുടിച്ചു ദാഹം തീർക്കാൻ. പച്ചിലകളാൽ എന്റെ നഗ്നത മറച്ചു ഞാൻ, സ്വച്ഛശീതളമായ മണ്ണിൽ ഞാൻ വേരോടിച്ചു. ഇടത്തും വലത്തും നിന്ന് ഹൃദുകന്യകൾ താലം പിടിക്കും. തേരിൽ തിരക്കിട്ട യാത്രയിൽ പോലും ഒരു കാൽക്ഷണം മുൻപിൽ നിൽക്കാതെ, ചിരിക്കാതെ, ഒരു പൂമേടിക്കാതെ പോകിൽ എന്നും കാലം.
വനദേവതയുടെ പുഷ്പമേടയിൽ നിന്നു, വസന്ത സരോജത്തിൻ പൊന്നിതൾ കൂട്ടിൽ നിന്നു, പീലിപ്പൂം ചിറകുള്ള രണ്ടിളം കിളികൾ എൻ തോളത്തു പറന്നിരുന്നൊരു നാളെന്തോ പാടി കാതോർത്തു നിന്നു ഞാനും പൂക്കളും. അപ്പാട്ടിന്റെ ചേതോഹാരിയാം ഗന്ധം ഞങ്ങളിൽ നിറയുമ്പോൾ ഞാനറിയാതെ പൂക്കൾ തേൻ ചുരത്തിപ്പോയി, ഞാനറിയാതെ പൂക്കൾ തേൻ ചുരത്തിപ്പോയി. എന്റെ താണചില്ലയിൽ കാറ്റിൽ കിളികളൂഞ്ഞാലാടി. എന്നിലക്കൈകൾ കിളിക്കൂടുകളായി അന്തരിന്ദ്രിയങ്ങളിൽ മൗന സംഗീതം കുളിർക്കോരി. ഉറക്കെ പാടാൻ തോന്നി പാട്ടുകൾ എന്നാത്മാവിന്നറകൾക്കുള്ളിൽ കിടന്നങ്ങനെ ശ്വാസം മുട്ടി. അന്നൊരു ശരത്കാല പൗർണമിയൊരുക്കിയ ചന്ദനപ്പുഴ നീന്തി കടന്നു നടന്നൊരാൾ സൗമ്യഭാവനായി എന്റെ അരികത്തെത്തി. സ്വർഗസൗകുമാര്യങ്ങൾ കടഞ്ഞെടുത്ത ശില്പം പോലെ 1000 മിഴിപ്പൂക്കൾ കൊണ്ട് ഞാൻ ആ സൗന്ദര്യം ആസ്വദിക്കുമ്പോൾ, എന്നെ രോമാഞ്ചം പൊതിയുമ്പോൾ, മറ്റൊന്നും ഓർമ്മിക്കാതെ നിൽക്കുമ്പോൾ എൻ കൈക്കൊരു വെട്ടേറ്റു, മുറിഞ്ഞതോ തെറിച്ചു വീണു മണ്ണിൽ. ഞെട്ടിപ്പോയി അസഹ്യമാം നൊമ്പരം കൊണ്ടെൻ നെഞ്ചു പൊട്ടിപ്പോയി. കണ്ണീർ കണ്ണും നടച്ചു തുറന്നു ഞാൻ. നിർദ്ദയം അവൻ എന്റെ ഒടിഞ്ഞ കൈയും കൊണ്ട് നിൽക്കുന്നു. ഞെരിച്ചെനിക്കവനെ കൊല്ലാൻ തോന്നി. പിച്ചളപ്പിടിയുള്ള കത്തിയാൽ അവൻ എന്റെ കൊച്ചു കൈത്തണ്ടിൻ വിരൽ മുട്ടുകൾ അരിയുന്നു. മുത്തുകെട്ടിയ മൃദുസ്മേരവുമായി എന്നെല്ല് ചെത്തിയും മിനുക്കിയും ചിരിച്ചു രസിക്കുന്നു. അപ്പോഴും പ്രാണൻ വിട്ടുപോകാതെ പിടയും എന്നസ്ഥിയിൽ അവൻ ചില നേർത്ത നാരുകൾ കെട്ടി. നീണ്ട കൈനഖം കൊണ്ട് തൊട്ടപ്പോൾ എവിടെന്നോ നിർഗളിക്കുന്നു നാദ ബ്രഹ്മത്തിൻ കർണാമൃതം. എന്റെ മൗനത്തിൻ നാദം, എന്റെ ദുഃഖത്തിൻ നാദം, എന്റെ സംത്രാസത്തിന്റെ ഏകാന്തത്തുടിതാളം. അടഞ്ഞുകിടന്നൊരെന്നാത്മാവിൻ ഗർഭഗൃഹ നടകൾ തുറക്കുമാ ദിവ്യമാം നിമിഷത്തിൽ ഉറക്കെ പാടി ഞാനാ വീണയിലൂടെ, കോരിത്തരിച്ചു നിന്നു ഭൂമി നമ്രശീർഷയായി മുന്നിൽ. മരത്തിൻ മറവിച്ച കോടരത്തിലും പാട്ടിനുറവ കണ്ടെത്തിയോരാ ഗാനകലാലോലൻ. ശ്രീ സ്വാതി തിരുനാളോ, ത്യാഗരാജനോ, ശ്യാമശാസ്ത്രിയോ, വിധോവനോ, കബീറോ, രവീന്ദ്രനോ. നന്ദി. ശ്രീകുമാരൻ തമ്പിയുടെ അമ്മയ്ക്കൊരു താരാട്ട് എന്ന കവിത. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. എന്നെയുറക്കുവാൻ നീ പണ്ടു പാടിയ കണ്ണുനീർ പാട്ടും കടമെടുക്കുന്നു ഞാൻ. ഇന്നു ഞാൻ താരാട്ടു പാടാം, ഇന്നു ഞാൻ താരാട്ടു പാടാം. ഉറങ്ങുകെന്നമ്മേ, ഇനി അല്ലലില്ല നീ മുക്തയായി. ജന്മം കടം, രക്തദുഗ്ധം കടം, നാവിൽ നിൻ വിരൽ തേച്ച പൊൻതേൻ കണത്തിൽ പൂത്ത സംഗീതവും അമ്മ എന്ന വാക്കിൽ നിന്നും
മിന്നിത്തെളിഞ്ഞൊരൻ വാങ്മയവും കടം കിട്ടാക്കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചിന്നെ നീ അന്ത്യദിനം വരെ. കിട്ടാക്കടത്തിൻ കണക്കു സൂക്ഷിക്കാതെ സൽക്കരിച്ചെന്നെ നീ അന്ത്യദിനം വരെ. ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല, ഒന്നും പകരം തരാൻ കഴിഞ്ഞില്ല. നിൻ പൊന്മകൻ പാടി നടന്നു സഞ്ചാരിയായി. എത്ര എടുത്താലും ഒട്ടും കുറയാത്ത സ്വത്തൊന്നു മാത്രമതമ്മയാണുഴിയിൽ. പേറ്റുനോവാൽ കടം വീട്ടുന്നു പുത്രിമാർ, പേറ്റുനോവാൽ കടം വീട്ടുന്നു പുത്രിമാർ. ഓർത്താലധമർണർ ആൺമക്കളെന്നുമേ, ഓർത്താലധമർണർ ആൺമക്കളെന്നുമേ. മിണ്ടാതെ നീ ഇങ്ങനെ കിടക്കുന്നു, നിൻ മുൻശുണ്ഠിയെങ്ങ് ചടുലമാം ആംഗിക ഭാവങ്ങളെങ്ങ് തിരയടിക്കും കടൽ ഈ വിധം നിശബ്ദമാവതെന്തത്ഭുതം. ജീവിതം യുദ്ധമാണെന്നോതി നീ തോറ്റുപോകാതെ അംഗം തുടർന്നിതന്ത്യം വരെ. മൗനമായി വന്നു മരണം, ഈ തോൽവിയും ധന്യം. അഭിമാനമെന്നുമേ നിന്ധനം, അഭിമാനമെന്നുമേ നിന്ധനം. എല്ലാം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. മുൻകോപവും കോപത്തിനുള്ളിലെ നന്മയും ദാരിദ്ര്യ ദുഃഖത്തിനുള്ളിലും വെട്ടിത്തിളങ്ങിയ ധാരമാം ധർമ്മഭാവത്തിന്റെ സർഗപ്രകാശവും. ഇല്ല, നീ കണ്ണു തുറക്കില്ല, മക്കൾ തൻ കൊള്ളിവാക്കിൽ മനം വേവില്ലിനി. സുഭാഷ് ചേർത്തല രചിച്ച അമ്മ എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ പാടുന്നത്. മക്കളായി 4 പേരുണ്ടെങ്കിലും അമ്മ ഏകയാണീ ഊഴിൽ. അച്ഛൻ മറഞ്ഞൊരു കാലം മുതൽ കമ്മ ഭാരമായി തീർന്നു 4 പേർക്കും. നാഴൂരി മണ്ണും പകുത്തെടുത്ത് മക്കൾ 4 വഴിക്കായി പിരിഞ്ഞു പോയി. ഉള്ളം തുളുമ്പുന്നോരോർമ്മകൾ നോവിൻ്റെ ആഴം പെറുക്കി ചിതയെരിച്ചു. ദുശ്ശകുനം പോലെ അമ്മയെ കണ്ടോരാ മക്കൾ നടന്നു മറയുന്നതും നോക്കി നെഞ്ചു പൊളിഞ്ഞമ്മ നീറി നിന്നു. ചെല്ലക്കഥകൾ നുകർന്നു രസിച്ചൊരാ പേരക്കിടാവോടി വന്ന നേരം ശാസിച്ചു നിർത്തി മരുമകളെങ്കിലും മുത്തശ്ശിക്കൊപ്പമൊന്നോടിയെത്താൻ. കൈനീട്ടി നിന്നു കരഞ്ഞു പൈതൽ അന്യയാ
ഓടിത്തളർന്നുര അച്ഛൻ